Hi guys, welcome back to another beautiful episode of Travel Trail. ഇന്ന് നമ്മൾ മീൻമുട്ടി വാട്ടർഫോൾസ് കാണാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെയാണ് വാട്ടർഫോൾസ് ഉള്ളത്. പൊന്മുടി പോണവർക്ക് ആ വഴിക്കും ഇവിടെ കയറാട്ടോ. അപ്പോൾ നമ്മൾ എൻട്രിയിലെത്തി. ഇവിടെ എൻട്രി ഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എൻട്രിയിൽ നിന്ന് 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വാട്ടർഫോൾസ്. അതിനകത്ത് 3 കിലോമീറ്റർ കാറ്, ജീപ്പ്, 2 വീലർ അങ്ങനെയുള്ള ചെറു വാഹനങ്ങളെല്ലാം പോകും. അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് 1 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വാട്ടർഫോൾസിലെത്താം. പക്ഷെ ബസ്സിലൊക്കെ വരുന്നവർ ഈ 4 കിലോമീറ്ററും ട്രക്ക് ചെയ്ത് തന്നെ പോവേണ്ടി വരും. കൊച്ചുകുട്ടികളും മുതിർന്നവരും ഒക്കെ ഉള്ളവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും 4 കിലോമീറ്റർ ട്രക്ക് ചെയ്യാന്ന് പറയുന്നത്. പിന്നെ കൊച്ചുകുട്ടികളുമായിട്ട് വരുന്നവർ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. കാരണം നമ്മളൊരു ഫോറസ്റ്റിലേക്കാണല്ലോ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ഇനി വാട്ടർഫോൾസിൽ കുളിക്കണം എന്ന് ആവശ്യമുള്ളവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളും എല്ലാം അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് കാടിൻ്റെ ശബ്ദമൊക്കെ ആസ്വദിച്ച് ട്രക്ക് ചെയ്യാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഫ്രൈഡേ കാണാം. അതുവരേക്കും എല്ലാവർക്കും ലോട്ട്സ് ഓഫ് ലവ്.